ഹലോ എല്ലാവർക്കും നമസ്കാരം. മല്ലു ഡ്രീം വേൾഡ് യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടി നോക്കുകയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടും രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ. ഹലോ, ഇതാ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. വലിയൊരു കാട്, വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു യാത്ര തന്നെയാണ്. ചുറ്റും കാടാണ്, കാണാൻ വേണ്ടി സാധിക്കും. ആ കാട് ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് പോവാണ് ചെയ്യേണ്ടത്. ഇത് നമ്മളങ്ങനെ വലിയൊരു കാടൊക്കെ ഇറങ്ങി പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഇതെത്താൻ വേണ്ടി പോകുന്നു. ഇരുടായത് കൊണ്ട് തന്നെ ലേറ്റായിപ്പോയി. അപ്പോൾ ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിപ്പോയി. നമ്മളിതാ ആ പാറേൻ്റെ അടുത്തേക്ക് പോവാണ്.
ഇതങ്ങനെ ഞങ്ങളിപ്പം വെള്ളച്ചാട്ടം കണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. മഴ കുറവായതുകൊണ്ട് തന്നെ അത്ര വലിയ രീതിയിലുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളം കുറവേനു. ഇപ്പോൾ ഇവിടെ ഇതാ കാടിൻ്റെ ഒത്ത നടുക്കാണ് ഉള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവും, കുന്ന് കയറി തളർന്നു പോയി. വാ, ചുറ്റും കാടാട്ടാ, നല്ല അടിപൊളി സ്ഥലം. പിന്നെ അധികം അങ്ങനെ മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അധികം ആരും അറിയപ്പെടാത്ത ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഈ സ്ഥലം വരുന്നത് പിന്നെ അഞ്ചരക്കണ്ടി, അതായത് അഞ്ചരക്കണ്ടിയിലാണ്. അഞ്ചരക്കണ്ടി മുരിങ്ങേരി, അതായത് ചാലോട് റോഡിനാണ് സ്ഥലം. വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട്. അരിയിൽ നിന്നാണ്, സോറി അരീക്കൽ എന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. ഇതാണ് നിങ്ങൾ, വലിയൊരു പാറയാണ്. മഴ പെയ്തെങ്കിൽ നല്ലൊരു ട്രിപ്പ് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ മഴ കുറവായതുകൊണ്ട് തന്നെ അത്ര വലിയ ഇതില്ല. കാട്ടിലൂടെ അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി, കാട്, അതായത് ഒരു ഇറക്കവും അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ഒരു കയറ്റമൊക്കെ കയറി രണ്ടുപേരും ഇങ്ങനെ തളർന്നിട്ട് ഇങ്ങനെ നിന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പ്ലേസ് ആട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോടും റിലേറ്റീവിനോടും എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാം. പിന്നെ വീഡിയോയിൽ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളും പിന്നെ ചെറിയ ചെറിയ പോരായ്മകളും ഒക്കെ ഉണ്ടാവും. കാരണം പുതിയൊരു ചാനലാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അത് വീണ്ടും വരുന്ന വീഡിയോകളിൽ അതൊക്കെ പരിഗണിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് അനിവാര്യമാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.